കാവലുംപാറ പഞ്ചായത്തിലെ വളയംകോടുമലയിലാണ് അതെ കൃഷിയിടങ്ങളിൽ തീ പടരുന്നത്. അവിടെ നമുക്ക് ഇവിടെ അടുക്കാട് കാണാം. വ്യാപകമായി ചായപ്പുല്ല് വളർന്നിരുന്നു. ഉണങ്ങിയ ചായപ്പുല്ലിന് തീപിടിച്ചതാണ് അടിക്കാടുകൾ വഴി കൃഷിയിടങ്ങളിൽ തീ പടരാൻ കാരണമായത്. വളയംകോടുമലയിലെ നൂറുകണക്കിന് തെങ്ങുകളും കവുങ്ങുകളും റബ്ബർ മരങ്ങളും കൂട്ടിയിട്ട നാളികേരവുമെല്ലാം കത്തിനശിച്ചു. ഫയർ എഞ്ചിനുകൾക്ക് എത്താൻ കഴിയാത്ത മലയോര മേഖലയാണ്. ഫയർ ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് വളയംകോട് പട്ടിയാട്ടുമീത്തൽ ഭാഗത്ത് തീ പടരുന്നത് തടഞ്ഞിട്ടുണ്ട്. എന്നാൽ ഓടേരിപ്പോയിൽ മേൽഭാഗത്ത് വ്യാഴാഴ്ച രാത്രി വൈകിയും തീ പടരുകയാണ്. കാവിലുംപാറ ഗ്രാമപഞ്ചായത്തിലെ വളയംകോട് മല തീപിടിച്ച് ഏക്കർ കണക്കിന് കൃഷിഭൂമിയാണ് കത്തി നശിച്ചുകൊണ്ടിരിക്കുന്നത്. സന്നദ്ധ പ്രവർത്തകരും ഫയർഫോഴ്സും ഒക്കെ തന്നെ തീ അണക്കാൻ വേണ്ട പരിശ്രമത്തിലാണ്. തീ ഏകദേശം 2 മണിക്കൂറായി കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും തീ അണഞ്ഞിട്ടില്ല. എല്ലാവരും സജീവമായിട്ട് തന്നെ തീ അണക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. കൃത്യമായ നാശനഷ്ടങ്ങൾ വിലയിരുത്താൻ കഴിഞ്ഞിട്ടില്ല. ജനവാസ കേന്ദ്രങ്ങളിലേക്ക് തീ പടരുന്നത് തടയാൻ ഫയർഫോഴ്സും നാട്ടുകാരും പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ആർ കെ സുഗുണൻ, ന്യൂസ് ബ്യൂറോ, കുറ്റ്യാടി.